ടു DMD ഫാമിലി. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ ഒരു 8 o'clock ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയൊരു റൈഡിനായിട്ട് നമ്മൾ പുറപ്പെട്ടിരിക്കുക. കുഞ്ഞാവയും കൂടി ഉണ്ട്. അപ്പം അച്ചായ ഞങ്ങൾ എങ്ങോട്ടാണ് നമ്മുടെ റൈഡ് പോയിക്കൊണ്ടുള്ളത്? പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയിലേക്കാണ്. അതെ, പാവങ്ങളുടെ ഊട്ടി എന്നൊക്കെ പറയുന്ന നെല്ലിയാമ്പതിയിലേക്കാണ്. സോ നമ്മൾ ആലത്തൂർ കഴിഞ്ഞു, നെന്മാറ വഴിയാണ് പോയിക്കൊണ്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒരു കിറ്റ്കാറ്റ് ബ്രേക്ക് എടുത്തു. അപ്പോൾ നമ്മൾ കിറ്റ്കാറ്റ് ബ്രേക്ക് എന്ന് പറയുമ്പോൾ കോഫി ഫിൽസ് ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. അപ്പം നെക്സ്റ്റ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റോപ്പ് ആവുന്നവരെ ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ കുടിച്ച് ഫ്രഷ് ആയിട്ട് പോകാൻ വേണ്ടി നമ്മൾ സ്റ്റോപ്പ് കൊടുത്തിരിക്കാം. ഇതാ കുഞ്ഞാവയും കൂടിയുണ്ട് നമ്മുടെ റൈഡിന്. ആര് പറഞ്ഞത് ആവശ്യപ്പെട്ട? ഓക്കെ. അങ്ങനെ നമ്മൾ പോത്തുണ്ടി ഡാമിനടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു കഫേയിൽ കയറി. കഫേ മേപ്പിൾ അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതെ, ഞങ്ങൾ കാണിച്ചു തരാം. ജസ്റ്റ് നമുക്കൊന്ന് കാണിച്ചു തരാം. നല്ലൊരു അടിപൊളി ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ പോത്തുണ്ടി ഡാമിൻ്റെ ഒരു 1/2 കിലോമീറ്റർ മുമ്പ് റൈറ്റ് സൈഡിലാണ് ഈ റെസ്റ്റോറൻ്റ് ഉള്ളത്. ഓക്കെ, ഇതാണ് റെസ്റ്റോറൻറ്റ്. ഓക്കെ, ഞങ്ങൾ മസാല ദോശ എത്തിയിട്ടുണ്ട്. വച്ചാൻ കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ആ കഴിച്ചു. ഫുഡ് എങ്ങനെയാണ്? പോത്തുണ്ടി ഡാമിന് ഏകദേശം ഒരു 1/4 കിലോമീറ്റർ മുമ്പ് റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഹോട്ടലുള്ളത്. ഇവിടുന്ന് കഴിവതും ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ഉള്ളത് ചെക്ക് പോസ്റ്റാണ്. നമ്മുടെ നെല്ലിയാമ്പതിയിലേക്കുള്ള ചെക്ക് പോസ്റ്റിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുൾ കാടാണ്. പിന്നെ നേരെ ചുരം കയറി മേളിലെത്തിയാൽ മാത്രമാണ് അടുത്തൊരു ചായക്കട കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിവതും ഇവിടുന്ന് തന്നെ കഴിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നെന്മാറ ടൗണിൽ നിന്ന് നമുക്ക് ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ച് ട്രാവലിംഗ് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ എൻജോയ് ചെയ്ത് ബൈക്ക് ഓടിച്ച് പോവാണ്. പോകുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള 2 സൈഡും നല്ല പാടവരമ്പൊക്കെ ഉള്ള ഒരു വഴി കൂടെയാണ് പോകുന്നത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ പോത്തുണ്ടി ഡാം. ഡാം ക്ലോസ് ആയിരുന്നു ലോക്ക്ഡൗൺ ആയത് കാരണം. അപ്പോൾ ഡാമിൽ കയറാൻ പറ്റിയില്ല. അവിടെ അഡ്വഞ്ചർ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ക്ലോസ്ഡ് ആണ്. അപ്പോൾ നേരെ ഡാമിൽ കയറാതെ നേരെ വിട്ട് ഞങ്ങൾ പോയി. ഇനി കാണാൻ പോകുന്ന നെക്സ്റ്റ് ഈ ഒരു മല നമ്മൾ കയറാൻ പോവാണ്. അപ്പോൾ കയറുന്നതിൻ്റെ അവിടെ തന്നെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമ്മുടെ വണ്ടിയുടെ നമ്പറും കാര്യങ്ങളും നമ്മൾ എഴുതിയിട്ട് വേണം നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാനായിട്ട്. കയറിക്കൊണ്ടിരിക്കുക ഹെയർപിൻ വെണ്ടുകൾ. മുകളിലേക്ക് എത്തുന്തോറും ഒരു തണുപ്പ് ഇങ്ങനെ കൂടിക്കൂടി വന്നു. നല്ല തണുപ്പ്, അടിപൊളി പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ച. 2 സൈഡിലും നല്ല തിക്ക് ഫോറസ്റ്റാണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും അതുപോലെ തന്നെ ആ ഒരു ക്ലൈമറ്റൊക്കെ ഫുള്ളി ചേഞ്ച് ആയി തുടങ്ങി. ചുരം കയറി ഒരു പകുതി ഭാഗത്ത് എത്തുമ്പോഴേക്കും ഇവിടെ ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ വണ്ടി നിർത്തിയിട്ട് കാണാൻ പാകത്തുള്ള നല്ലൊരു വ്യൂയിങ് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. നോർമലി എല്ലാവരും അവിടെ വണ്ടി നിർത്താറുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ നല്ല മഞ്ഞായിരുന്നു. ഒരു 11:30 സമയമൊക്കെയാണ്. എന്നിട്ട് പോലും നല്ല രീതിയിൽ തന്നെ മഞ്ഞ് വന്ന് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഞങ്ങൾ അവിടെ നിന്ന് ആ ഒരു മഞ്ഞിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ശരിക്കും ആസ്വദിച്ചു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര കണ്ടിന്യൂ ആണ് ചെയ്തത്. കാരണം ഇനി ഒരുപാട് ദൂരം മേളിൽ കയറാനുണ്ടായിരുന്നു. അപ്പോൾ ഈ മഞ്ഞും ചെറുതായിട്ട് മഴയും സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഈ ബൈക്കിലും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ യാത്ര കണ്ടിന്യൂ ചെയ്തു. ഓക്കെ, അങ്ങനെ ഞങ്ങളിപ്പോൾ ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം എത്തിയിരിക്കുകയാണ്. നെല്ലിയാമ്പതിയിൽ വരുന്നവർ ശരിക്കും മിസ് ചെയ്യാതെ കാണേണ്ട ഒരു കാഴ്ചയാണ് ഈ കാണുന്ന ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം. ഇവിടെ വെറൈറ്റി ടൈപ്പുള്ള ഓറഞ്ചുകളുടെ തൈയൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒക്കെ ഒരു ഫാമിംഗ് ഏരിയ ആണിത്. അപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ കാണണം. കാരണം നമ്മൾ നെല്ലിയാമ്പതിയിൽ കയറി വന്നതിന് ശേഷം ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ ഒരു എൻട്രി പോയിൻ്റ് ഉള്ളത്. കോവിഡൊക്കെ ആയത് കാരണം ഇപ്പോൾ കാര്യമായിട്ട് എൻട്രി ഫീയോ കാര്യങ്ങളൊന്നും അവർ മേടിച്ചില്ല. ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് കയറി കാണാൻ പറ്റി. 12 മണി സമയം വരെയാണ് ഇതിൽ എൻട്രി ഉള്ളത്. ഓറഞ്ചസിനെ കാണാം, വലിച്ചു നിൽപ്പുണ്ട്. എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എല്ലാവരും ഈ വഴി വരുമ്പോൾ ഇവിടെ കയറാൻ മറക്കരുത്. ഓറഞ്ചൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കായ്ച്ച് നിൽപ്പുണ്ട്. ഗ്രീൻ ഹൗസ് പോലെ എന്തോ അല്ലേ?
ഈ ഒരു ഫാമിൽ കൃഷിക്ക് പുറമെ അവർ ഒരുപാട് വെറൈറ്റി തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ കാണുന്ന ഓറഞ്ചിൻ്റെ തൈകളാണ്, അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ, അങ്ങനെ വെറൈറ്റി തൈകൾ ഇവിടെ നമുക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും. അത് ഇവരോട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ഓറഞ്ച് മരങ്ങളിൽ ഓറഞ്ച് ഇങ്ങനെ കായ്ച്ച് പഴുത്ത് നിൽക്കുന്നുണ്ട്. ശരിക്കും നല്ലൊരു കാഴ്ച, നമുക്ക് വളരെ അടുത്ത് പോയി നിന്നത് കാണാൻ സാധിക്കും. അതുപോലെ ട്രീ ഹട്ടൊക്കെ ഉണ്ട് ഇവിടെ, പക്ഷെ കയറാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. ഓറഞ്ചിൻ്റെ പൂക്കൾ കണ്ടിട്ടില്ല, ഇതാ കണ്ടോളൂ, ഓറഞ്ച് പൂക്കളാണ്. സൂപ്പർ അല്ലേ? ഗാർഡനിങ് ഇഷ്ടമുള്ളവർ മസ്റ്റ് ആൻഡ് ഷുഡ് നെല്ലിയാമ്പതി വരുമ്പോൾ നിങ്ങളിവിടെ കയറണം. വെജിറ്റബിൾസിനാണെങ്കിൽ ഫ്രൂട്ട്സിനാണെങ്കിൽ അതുപോലെ ചെടികളാണെങ്കിലും ഫ്ലവേഴ്സ് ആണെങ്കിലും നല്ലൊരു കാഴ്ചയാണ്. സോ നിങ്ങൾ ഈ വഴിക്ക് വരുമ്പോൾ ഇവിടെ കയറിയിട്ട് വേണം പോവാൻ. ഫാം പോലല്ലേ, ഫാം ആടി. ആ നല്ലൊരു ഹട്ടാട്ടോ അത്, നല്ല രസമുണ്ട്. ഇവിടെ നല്ല വ്യൂ ആണെങ്കിലും സൂപ്പർ വ്യൂ ആട്ടോ അല്ലേ? ഇവിടെ നല്ല വ്യൂ ആട്ടോ, സൂപ്പർ വ്യൂ അവിടെ. അവിടെ ആമ്പൽക്കുളമൊക്കെ ഉണ്ടോ? എനർജിക്കായിട്ടൊന്ന് റീചാർജ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഡയറി മിൽക്ക് കൊണ്ടാണ്. നെല്ലിയാമ്പതി, ഞങ്ങൾ നെല്ലിയാമ്പതി ഇതുവരെ റീച്ച് ആയില്ല. പിന്നെ അവിടെ നിന്നാ മതി. അപ്പൊ ഇവിടെ ലിറ്റേഴ്സ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം ഇവിടെ സ്റ്റോക്ക് ചെയ്യാണ് ഞങ്ങളുടെ വേസ്റ്റ് ഒക്കെ. അപ്പൊ തിരിച്ചു പോകുമ്പോ പുറത്ത് കളയാൻ വേണ്ടി. അതെ, പ്ലാസ്റ്റിക് ഇവിടെ ആരും കളയരുത്, അത് പണിഷബിൾ ആണ്. ഓക്കെ, ഇവിടെ ഓറഞ്ച് ഫാമാണ്. നമ്മൾ ഓറഞ്ച് ട്രീൻ്റെ അടുത്തുണ്ട്. ഇവിടെ നമ്മൾ പറിക്കാൻ പാടില്ല, 500 രൂപ ഫൈനാണ് എന്തെങ്കിലും പറിച്ചു കഴിഞ്ഞാൽ. സോ നമുക്ക് കണ്ടിട്ട് പോവാം. താഴെയൊക്കെ കുറച്ച് വീണ് കിടപ്പുണ്ട് ഓറഞ്ചസ്. സോ ഇറ്റ്സ് നൈസ് ടു സീ ഓൾസോ. ഹായ് പറ, വെൽക്കം ടു DMD ഫാമിലി പറ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഓറഞ്ച് തോട്ടത്തിലാണ്. വ്ലോഗ് ചെയ്യാണോ? നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. നമ്മൾ തൈലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈക്കിൽ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്നൊരു തേയിലത്തോട്ടത്തിലേക്ക് ചെറിയൊരു വഴി കണ്ടു. പിന്നെ ഒന്നും നോക്കിയാൽ ചുമ്മാ വഴി കൂടെ ബൈക്ക് ഓടിച്ച് ഇങ്ങനെ പോയി. കാരണം നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമായിരുന്നു. അങ്ങനെ എത്തിയപ്പോൾ ചെറിയൊരു അരുവി ഞങ്ങൾ കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി സൈഡാക്കി മെല്ലെ അവിടെ ഇറങ്ങി തേയിലത്തോട്ടത്തിലേക്ക് ഒന്ന് കയറി അരുവിയിലൊക്കെ പോയി ഒന്ന് എൻജോയ് ചെയ്ത്. ശരിക്കും ഒരു വെറൈറ്റി അനുഭവം തന്നെയായിരുന്നു. ഇവിടെ ഒരു അടിപൊളി സ്പോട്ടുണ്ട് മക്കളെ, എന്ത് സൂപ്പർ സ്ഥലമാണെന്നറിയോ? നല്ല അടിപൊളി അരുവി പോലൊരു സ്ഥലം. അതിൻ്റെ മേലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല തേയിലത്തോട്ടം, തേയിലേക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെ ഒരു അരുവി ഇങ്ങനെ ഒഴുകി വരികയാണ്, പതുക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അതിൽ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ് വാട്ടർ പോലത്തെ വെള്ളമാണ്. കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി അരുവിയാണ്. നല്ല തണുത്ത വെള്ളമാണ്, നല്ല റിലാക്സിങ് ആയിട്ടുണ്ട്. ദാവി ദാവി ഇവിടെ നോക്കി, ദാവി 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 പപ്പ വെച്ചു. ദാവി ഇവിടെ നോക്ക്. ഓ അടിപൊളി സ്പോട്ടാട്ടോ. ശരിക്കും പറഞ്ഞ് തേയിലത്തോട്ടവും ഈ ഒരു ചെറിയ അരുവിയും ഭയങ്കര രസമാണ് ഇതിനകത്ത് ഇരുന്ന് ഇരിക്കാനും കാര്യങ്ങളൊക്കെ അല്ലേ. നല്ല റിലാക്സിങ് ആയിട്ടുണ്ട്. അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച മാക്സിമം എൻജോയ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്തു. അടുത്തായിട്ട് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചത് നെല്ലിയാമ്പതിയുടെ ഒരു ഫേമസ് ലാൻഡ്മാർക്കായിട്ടുള്ള സീതാർകുണ്ട് എന്ന് പറഞ്ഞൊരു വ്യൂ പോയിൻറ്റിലേക്കാണ്.
നെല്ലിയാമ്പതി നമ്മൾ ഗൂഗിളിലൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ കാണുന്നത് ഒരു നെല്ലിമരവും ഒരു വലിയൊരു വ്യൂ ആയിരിക്കും, ഒരു വൈഡായിട്ടുള്ള ഒരു മലയുടെ മേലുള്ള ഒരു വ്യൂ ആയിരിക്കും നമ്മൾ കാണുന്നത്. അതാണ് ഈ സീതാർകുണ്ട് എന്ന് പറഞ്ഞ വ്യൂ പോയിൻ്റ്. അത് വളരെ പ്രശസ്തമാണ്. നെല്ലിയാമ്പതി വരുന്ന 90% ആൾക്കാരും ആദ്യം പോകുന്നത് അങ്ങോട്ടാണ്. പക്ഷേ ഞങ്ങൾ അവിടെ പോയി, അവിടെ ഭയങ്കര ക്രൗഡായിരുന്നു, ഒരുപാട് തിരക്കായതുകൊണ്ട് ഞങ്ങളുടെ കൂടുതൽ ചെറിയ കുട്ടിയുള്ളതുകൊണ്ടും മോനുള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് റിസ്ക് എടുത്ത് പോകാൻ നിന്നില്ല, ഈ ഒരു കോവിഡ് സിറ്റുവേഷൻ ആയതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ക്രൗഡ് കണ്ടപ്പോൾ നേരെ തിരിച്ചവിടെ നിന്ന് പോരുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ഈ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യണം. കാരണം ഞങ്ങൾ മുന്നേ അവിടെ പോയതുകൊണ്ടും കൂടിയാണ് ഞങ്ങൾ പിന്നെ അത് അങ്ങോട്ട് പോകാതിരുന്നത്. പക്ഷേ ഞങ്ങൾ അതിന് പകരമായിട്ട് അധികം പേര് പോകാത്തൊരു സ്ഥലമാണ് നെല്ലിയാമ്പതിയിലുള്ള ഒരു തൂക്കുപാലം. അപ്പോൾ അത് കാണാൻ വേണ്ടി പോകാൻ തീരുമാനിച്ചു. അത് ഇവിടുന്ന് പിന്നെയും ഒരു 20 കിലോമീറ്റർ നമ്മൾ ഉള്ളിലേക്ക് പോയിട്ടാണ് ആ ഒരു തൂക്കുപാലം വരുന്നത്. അപ്പോൾ ഇത് കാണുന്നതിന് പകരമായിട്ട് ആ ടൈം കൊണ്ട് ഞങ്ങൾ അധികം പേരും പോവാത്ത ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അത് നമ്മൾ നെല്ലിയാമ്പതിക്ക് വരുന്നതിൻ്റെ മുന്നേ തന്നെ ആ ഒരു മെയിൻ സെൻറ്ററിലേക്ക് കയറുന്നതിൻ്റെ മുമ്പ് റൈറ്റ് സൈഡിലേക്കുള്ള വഴി കൂടെ പോകുമ്പോഴാണ് AVTയുടെ ഒരു ടീ ഫാക്ടറി ഉണ്ടാവും. പിന്നെ ഈ ഒരു തൂക്കുപാലം ആ റൂട്ടിലാണുള്ളത്. അവിടെ നിന്ന് 20 കിലോമീറ്റർ നമ്മൾ ഉള്ളിലേക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ ഇത് മിസ്സായതിന് പകരമായിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ പോയി. പക്ഷെ നമ്മൾ കയറിയില്ല, കാരണം ഭയങ്കര ക്രൗഡ്, ഈ കോവിഡൊക്കെ അല്ല. അപ്പോൾ കൊച്ചായിട്ടൊക്കെ ഉള്ള കാരണം നമ്മൾ അവിടെ പോയില്ല. അവിടെ പോകാൻ നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇവിടെ പൊതുവേ ഹോട്ടലെല്ലാം വളരെ കുറവാണ്. പല ആൾക്കാരും പറയാറുണ്ട് നെല്ലിയാമ്പതി വന്നു കഴിഞ്ഞാൽ ഫുഡ് കിട്ടില്ല എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ITLൻ്റെ ഒരു ഹോട്ടൽ കുറച്ചിങ്ങോട്ട്, അതെ, റിസോർട്ടും ഉണ്ട്. അപ്പോൾ കയറി നോക്കിയപ്പോൾ റെസ്റ്റോറൻറ്റ് അവിടെ ഉണ്ട്, റെസ്റ്റോറൻറ്റ് ഫെസിലിറ്റി ഉണ്ട്. നമുക്കവിടെ സ്റ്റേ ചെയ്തില്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. പിന്നെ റീസണബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്, വലിയൊരു പ്രൈസിംഗ് ഒന്നും അല്ല. പിന്നെ അധികം വെറൈറ്റി ഐറ്റംസ് ഒന്നുമില്ല, ജസ്റ്റ് മീൽസ് മാത്രമേ കിട്ടത്തുള്ളൂ. വെജ് മീൽസ് ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു. നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് മേടിക്കാം. അതല്ലാതെ വേറെ ബിരിയാണി അങ്ങനൊന്നുമില്ല. പക്ഷെ നല്ല ഹോംലി ഫുഡാണ്. അപ്പോൾ ITLൻ്റെ ഈ ഒരു റിസോർട്ട് നിങ്ങൾ പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാം, വേറെ ഇവിടെ ഫുഡ് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഒരു കുഞ്ഞു ഗാർഡൻ ഉണ്ട്, നമുക്ക് റിലാക്സ് ചെയ്യാതെ നല്ലൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട് ഇവിടെ. അതെ, ഓക്കെ. നമ്മൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത് ഒരു ആംഗിങ് ബ്രിഡ്ജിലോട്ടാണ്. അതെ, അത് അവിടെ എങ്ങനെയാണ് വഴിയൊന്നും അറിയില്ല, നമ്മൾ പോയി നോക്കാണ് അവിടെ എത്താൻ പറ്റുമോ. സീതാർകുണ്ട് ലാസ്റ്റ് ടൈം നമ്മൾ വന്ന് കണ്ട ഒരു പോയിന്റ് ആണ്. സോ നിങ്ങൾക്ക് അത് വ്യൂ പോയിന്റ് കാണാം, നല്ലൊരു കാഴ്ചയാണ് സൂസൈഡ് പോയിന്റ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് നെക്സ്റ്റ് ടൈം പോകുമ്പോൾ അവിടെ പോകും. നമ്മൾ ക്രൗഡ് ആയതുകൊണ്ടാണ് കയറിയില്ല, അത്രേ ഉള്ളൂ. സേ ഹായ്. അപ്പോൾ ഓക്കെ, അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായിട്ടുള്ള തൂക്കുപാലത്തിലേക്കുള്ള യാത്രയാണ് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തത്. പോകുന്ന വഴിക്ക് 2 ചെറിയ വ്യൂ പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു. ഒന്ന് ടീ ഫാക്ടറിയാണ്, അതെല്ലാം ക്ലോസ് ആണ് ഇപ്പോൾ കോവിഡായിട്ട്. അപ്പോൾ ഞങ്ങൾ വേറെ എവിടെയും കയറാതെ നേരെ നമ്മുടെ തൂക്കുപാലം കാണാൻ വേണ്ടി പോയി. ഇവിടുന്ന് അത്യാവശ്യം കുറച്ച് ദൂരമുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ വേറെ എവിടെയും സമയം കളയാനൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ യാത്ര കണ്ടിന്യൂ ചെയ്തു. ഇതുപോലത്തെ ഒരു എന്താ പറയുക തൂക്കുപാലമാണ്. അപ്പോൾ ഇത് നമ്മുടെ നെല്ലിയാമ്പതിയിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് കയറി ഒരു 10-18 കിലോമീറ്റർ വരണം അല്ലേ. 18 കിലോമീറ്റർ വരുമ്പോഴാണ് ഈ ഒരു തൂക്കുപാലുള്ളത്. പലരും തിരിച്ചു പോകരുത്. പല ആൾക്കാരും ഇവിടെ വരും, ഈ സംഭവം ഒന്നും കാണില്ല, ജസ്റ്റ് അവിടെ ഒക്കെ കണ്ടിട്ട് പോകും. പക്ഷെ ഇതൊക്കെയാണ് കാണേണ്ടത്. ഇവിടെ നല്ല കുളിക്കാനുള്ള വെള്ളമുണ്ട്, നല്ലൊരു അടിപൊളി സസ്പെൻഷൻ ബ്രിഡ്ജുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വരണത് എക്സ്പ്ലോർ ചെയ്യണം, അടിപൊളി സംഭവമാണ്. കുറച്ചധികം ദൂരം വണ്ടി ഓടിച്ച് വന്നാലും ഇത് ശരിക്കും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നമ്മൾ ഈ ഒരു തൂക്കുപാലം കാണാൻ വരുന്ന ഈ ഒരു 18 കിലോമീറ്ററും ശരിക്കും ഒരു കാപ്പിത്തോട്ടത്തിനകത്തൂടെയും തേയിലത്തോട്ടത്തിനകത്തൂടെയാണ് നമ്മൾ യാത്ര ചെയ്ത് വരുന്നത്. ശരിക്കും ഇടുങ്ങിയൊരു വഴിയാണ്. നിങ്ങളിപ്പോൾ ഒരു ടൂറിസ്റ്റ് ബസ്സിലൊക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഇങ്ങോട്ട് വരാൻ കുറച്ച് പാടായിരിക്കും. ട്രാവലർ കാറൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ബൈക്കൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് വരാൻ പറ്റും. ഇത് ശരിക്കും നല്ല ഒരു അടിപൊളി ഒരു തൂക്കുപാലമാണ്. പിന്നെ ഇതിന് താഴെയുള്ള ഈ ഒരു ചെറിയൊരു പുഴയുണ്ട്. ഈ ഒരു പുഴയിൽ നമുക്ക് ഇറങ്ങി കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. വലിയ ആഴോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഇറങ്ങി കുളിക്കാനും അതിനുള്ള ആൾക്കാരൊക്കെ വന്ന ആൾക്കാരൊക്കെ അവിടെ ഇറങ്ങുന്നുണ്ടായിരുന്നു. സേഫായിട്ട് ഇറങ്ങണം, കാരണം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില സമയത്ത് വെള്ളം കൂടുതലാണെങ്കിൽ ചിലപ്പോൾ റിസ്ക്കാണ്.
അപ്പോൾ നല്ലൊരു വൃത്തിയുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ്. കാണാൻ നല്ലൊരു അട്രാക്റ്റീവാണ്, നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നാലും ആ വരുന്നൊരു കാഴ്ച ശരിക്കും വളരെ മനോഹരമാണ്. അതൊരിക്കലും ഒരു നഷ്ടമല്ല. ഇത്ര കിലോമീറ്റർ ഉണ്ടെന്ന് വിചാരിച്ച് ആരും വരാതിരിക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ നെല്ലിയാമ്പതിക്ക് വരുമ്പോൾ ഈ ഒരു സ്പോട്ട് മസ്റ്റായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഒരുപാട് പേര് ഈ ഒരു സ്പോട്ടിനെ പറ്റി പറഞ്ഞ് കേട്ടിട്ടില്ല. ശരിക്കും പലർക്കും ഇതിങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടെന്ന് അറിയത്തന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്കും വരണം, ഇതും ഒന്ന് എൻജോയ് ചെയ്യണം. അപ്പോൾ ഇനി ഞങ്ങൾ ഇതുപോലുള്ള യാത്രകളായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി ഇതുപോലുള്ള കൂടുതൽ വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.